माताजी। हरे कृष्ण माताजी। हरे कृष्ण माताजी। हरे कृष्ण माताजी। प्रणाम। हरे कृष्णा ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय श्री चैतन्य मनोभीष्टं स्थापितं येन भूतले स्वयं रूप कदा मह्यं ददाति सोपतान्तिकं वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवां च श्रीरूपं साग्रजातं सागररघुनाथान्वितं तं सजीवं सादयितं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादाय सहगणललिता श्रीविशाखान्वितं हे कृष्ण दीनबन्धो गोपेश गोपिका राधा कान्ता तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये मञ्चाकल्पतरुभ्यश्च कृपा सिन्धोभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनि नामिने नमस्ते सरस्वती गौरवाणी प्रचारिणे शून्यवादी पाश्चात्य देशकारिणे हे श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण श्री राधा गोविंद टेम्पल इस्कॉन ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഇപ്പൊ ലെവൽ 3 നമ്മൾ 3 ബുക്സ് ആണ് പഠിക്കാൻ പോകുന്നത്. ഇപ്പൊ ലെവൽ 1ഉം ലെവൽ 2 നമ്മൾ ഭഗവത്ഗീതയാണ് പഠിച്ചത്. ലെവൽ 3 എന്ന് പറയുന്നത് 3 ബുക്കുകളാണ് ഇവിടെ ഉള്ളത്. ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഭക്തിരസാമൃത സിന്ധു. അതില് ഉപദേശാമൃതാണ് നമ്മളിപ്പോ ഇന്ന് പഠിക്കാനായിട്ട് തുടങ്ങുന്നത്. ഉപദേശാമൃതാണ്. അപ്പൊ നാളെ തൊട്ട് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമുക്ക് ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ് നമ്മൾ എടുക്കുന്നത്. ഉപദേശാമൃതത്തിന്റെ ഇൻട്രൊഡക്ഷൻ. ഉപദേശാമൃതം, ഉപദേശങ്ങളാണ് അത്. അമൃതമായിട്ടുള്ളത്, ഒരിക്കലും മരണമില്ലാത്ത, ഒരിക്കലും നശിക്കാത്ത ഉപദേശങ്ങളാണ് എന്തിൽ പറയുന്നത്? ഈ ഉപദേശാമൃതത്തിൽ പറയുന്നത്. ആ ഉപദേശം നൽകുന്നത് ആരാണ്? രൂപഗോസ്വാമിയാണ് നമുക്ക് ഈ ഉപദേശങ്ങൾ നൽകുന്നത്. ഈ രൂപഗോസ്വാമി എന്ന് പറയുന്നത് വൈഷ്ണവ ആചാര്യനാണ്. വൈഷ്ണവ പരമ്പരയിലുള്ള ഒരു ആചാര്യനാണ് ആര്? രൂപഗോസ്വാമി. രൂപഗോസ്വാമി എന്ന് പറയുന്നത് ബുക്കിലില്ല അത് ഡീറ്റെയിൽ ആയിട്ട്. അപ്പൊ നമ്മളത് എക്സ്ട്രാ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പൊ അത് ക്ലാസ്സിന്റെ റെക്കോർഡ് കേട്ടിട്ട് എഴുതിയെടുക്കേണ്ടവർ എഴുതി വെച്ചോളാം. അപ്പൊ രൂപഗോസ്വാമി എന്ന് പറയുന്നത് വൈഷ്ണവ ആചാര്യനാണ്. പിന്നെ 6 ഗോസ്വാമിമാര്, ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളാണ് ആര്? രൂപഗോസ്വാമി. ഷഡ്ഗോസ്വാമി 6 ഗോസ്വാമിമാരുണ്ട്. 6 ഗോസ്വാമിമാരില് ഒരാളാണ് രൂപഗോസ്വാമി. 6 ഗോസ്വാമിമാർ ആരൊക്കെയാണെന്ന് വെച്ചാല് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. അതായത് രൂപഗോസ്വാമി 6 ഗോസ്വാമിമാര് ആരൊക്കെയാണെന്നുള്ളത് ഷഡ്ഗോസ്വാമിമാരെന്നാ പറയുന്നത്. ഈ ഷഡ്ഗോസ്വാമിമാരെന്ന് പറയുന്നത് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. ഇത്രയും പേര് 6 പേരാണ് ആര്? ഗോസ്വാമിമാരെന്ന് അറിയപ്പെടുന്നത്. ഗോസ്വാമി എന്ന് വെച്ചാൽ രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവരാണ് ഷഡ്ഗോസ്വാമിമാരെന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇവര്
ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരാണ്. ചൈതന്യ മഹാപ്രഭുവിനെ നമുക്കറിയാം, കലിയുഗത്തിലുള്ള ഭഗവാന്റെ രഹസ്യ അവതാരമാണ് ആര്? ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യഗണങ്ങളാണ് ഇവരൊക്കെ, ശിഷ്യന്മാരാണ് ഇവരെല്ലാവരും തന്നെ. അപ്പൊ രൂപഗോസ്വാമിയാണ് ഈ ഷഡ്ഗോസ്വാമിമാരുടെ നേതാവാണ് ആര്? രൂപഗോസ്വാമി. ഷഡ്ഗോസ്വാമിമാരുടെ ലീഡർ എന്ന് നമുക്ക് ആരെ പറയാം? രൂപഗോസ്വാമിയെ പറയാം. രൂപഗോസ്വാമി സനാതന ഗോസ്വാമിയും ജ്യേഷ്ഠനും അനിയനുമാണ്. അവരുടെ വേറെ ഒരു ജ്യേഷ്ഠന്റെ മകനാണ് ജീവഗോസ്വാമി. അപ്പൊ ഇവര് 3 പേര് ഒരു കുടുംബത്തിലാണ്. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി. 3 പേരും ഒരേ കുടുംബത്തിലുള്ളവരാണ്. ഒന്ന് ജ്യേഷ്ഠനും അനിയനും, ഒന്ന് ഒരു ജ്യേഷ്ഠന്റെ വേറൊരു ജ്യേഷ്ഠന്റെ മകനാണ് ജീവഗോസ്വാമി. ഇവര് 3 പേര്. അപ്പോ ഈ ഷഡ്ഗോസ്വാമിമാരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഷഡ്ഗോസ്വാമിമാർക്ക് ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ അവതാരമാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം അവര് ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. ഈ ഷഡ്ഗോസ്വാമിമാരുടെ മെയിൻ ദൗത്യം ഭക്തി പ്രചരിപ്പിക്കുക. അതിനു വേണ്ടിയിട്ട് ഭക്തിയുടെ ഗ്രന്ഥങ്ങൾ എഴുതുക. അതുപോലെ തന്നെ ഭക്തിക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ ആരാധനാമൂർത്തികൾ സ്ഥാപിക്കുക, ആരാധനാലയങ്ങൾ സ്ഥാപിക്കുക. ഇതൊക്കെയായിരുന്നു ആരുടെ? ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ, ചെയ്യാനായിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ചത് ഇതൊക്കെയാണ്. ഇതൊക്കെ ചെയ്യാനാണ് ഇവരെ നിർദ്ദേശിച്ചത്. ഇനി ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഗോസ്വാമിമാരെ കുറിച്ച് പറയാം. അപ്പൊ അതിൽ നമ്മൾ രൂപഗോസ്വാമിയാണ് ഉപദേശാമൃതത്തിന്റെ രചയിതാവ് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ രൂപഗോസ്വാമിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാനായിട്ടും എഴുതാനായിട്ടും സാധിച്ചത് ആര് പറഞ്ഞു കൊടുത്തിട്ടാണ്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്തിട്ട. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. ചൈതന്യ മഹാപ്രഭു നമുക്ക് ആകെ 8 പദ്യങ്ങൾ മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. ശിക്ഷാഷ്ടകം എന്നറിയപ്പെടുന്ന 8 പദ്യങ്ങൾ മാത്രമാണ് നമുക്ക് ആര് തന്നിരിക്കുന്നത്? ചൈതന്യ മഹാപ്രഭു തന്നിരിക്കുന്നത്. ചേതോ ദർപ്പണ മാർജനം, ഭവമഹാധാവാഗ്നി നിർവാപണം, ശ്രേയ കൈരവ ചന്ദ്രികാ വിതരണം, വിദ്യാവധു ജീവനം തുടങ്ങുന്ന ആ അഷ്ടകം. എന്താണ് അതിന് പറയുന്നത്? ഏത് അഷ്ടകാണത്? ശിക്ഷാഷ്ടകം. ശിക്ഷാഷ്ടകമാണ് നമുക്ക് ആര് തന്നിരിക്കുന്നത്? ചൈതന്യ മഹാപ്രഭു ആകെ തന്നിരിക്കുന്നത്. ഈ 8 പദ്യങ്ങൾ, 8 ശ്ലോകങ്ങളാണ് തന്നിരിക്കുന്നത്. ബാക്കി ചൈതന്യ മഹാപ്രഭു എല്ലാ ഉപദേശങ്ങളും ആർക്കാ കൊടുക്കുന്നത്? രൂപഗോസ്വാമിക്കാണ് കൊടുക്കുന്നത്. രൂപഗോസ്വാമിയാണ് അതിനെ ഗ്രന്ഥങ്ങളാക്കിയിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. കുറെ ഗ്രന്ഥങ്ങളുണ്ട് രൂപഗോസ്വാമിയുടെ. അതില് ഭക്തിരസാമൃത സിന്ധു നമുക്ക് പഠിക്കാനുള്ള അടുത്ത ബുക്ക്. ഭക്തിരസാമൃത സിന്ധു, ലളിത മാധവ, വിദഗ്ധ മാധവ, ഈ പറഞ്ഞ ഉപദേശാമൃതം, ഇതൊക്കെ ആരുടെ പ്രധാനപ്പെട്ട രചനകളിൽ വരുന്നതാണ്? രൂപഗോസ്വാമിയുടെ രചനകളിൽ വരുന്നതാണ്. അപ്പൊ ഈ രൂപഗോസ്വാമി ഹരേ കൃഷ്ണ. ഇവിടെ നല്ല മഴയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു? ഇല്ല പ്രഭു, ഇല്ല കേട്ടോ. നമുക്ക് വേഗം ക്ലാസ് എടുക്കാം. ഹരീഷ് പ്രഭു ഉപദേശാമൃതാണ് എടുക്കുന്നത്. ബുക്കിലില്ല, ഉപദേശാമൃതാണ് എടുക്കുന്നത്. നമുക്ക് എത്രയും വേഗം ക്ലാസ് എടുക്കാൻ നോക്കാം. കാരണം നെറ്റ് പ്രോബ്ലം ഉണ്ട്. ഇവിടെ മഴയും ഇടി മിന്നലൊക്കെ നടക്കാണ്. അപ്പൊ അതുകൊണ്ടാണ് 8:45 ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഉപദേശാമൃതം കൃഷ്ണ ബുക്കില്ലാത്തോണ്ട് ഇങ്ങനെ പറയുമ്പോ അതിന്റെ ഇടയിൽ ചോദിച്ചാൽ ഫ്ലോ പോവും. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ഇപ്പൊ ഉപദേശാമൃതം നമുക്ക് എന്തിനാണ് ഉപദേശാമൃതം നമുക്ക് തന്നത്? അപ്പൊ നമ്മൾ പറഞ്ഞു രൂപഗോസ്വാമിയാണ് ഉപദേശാമൃതം രചിച്ചത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി, നമുക്കറിയാം ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ രഹസ്യ അവതാരമാണ്. ഒരു ഭക്തന്റെ മാനസികാവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ആര് അവതരിച്ചത്? ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചത്. രൂപഗോസ്വാമിയുടെ ഉദ്ദേശം, അതായത് ഈ ഉപദേശാമൃതം നമുക്ക് തന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭക്തി എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു കൂട്ടായ പ്രവർത്തനമാണ്. ഒരു സത്സംഗം ഉണ്ടാവണം, ഒരു സംഘം ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ പ്രവർത്തനമാണ്. എന്ത്? സമൂഹമായിട്ട്, കൂട്ടമായിട്ട്, സംഘമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭക്തി ചെയ്യേണ്ടത്. അപ്പൊ നമ്മള് ചൈതന്യ മഹാപ്രഭുവിന്റെ കാലശേഷം, അപ്പൊ ചൈതന്യ മഹാപ്രഭു ഭക്തി പ്രചരിപ്പിച്ചു, ഭഗവാന്റെ നാമം പ്രചരിപ്പിച്ചു, ഭഗവാനെ കുറിച്ച് എല്ലാവരിലേക്കും അറിയിക്കാനായിട്ട് ആരെ കണ്ടാലും ഭഗവാനെ കുറിച്ച് പറയാന്നുള്ളതാണ് ആര് പറഞ്ഞിരിക്കുന്നത്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ അങ്ങനെ പറയുന്ന സമയത്ത് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലം കഴിഞ്ഞാലും എന്ത് വേണം? ഭക്തി മറ്റുള്ളവർക്ക് അറിയണം, ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും അറിയണം. പക്ഷെ അറിയാം, കലിയുഗമാണ്. കലിയുഗത്തില് പോകെ എന്താണ്, ഇതൊന്നും ആർക്കും മനസ്സിലാക്കാനോ അതിനുള്ള സമയം ആർക്കുണ്ടാവില്ല. അപ്പോ ഈ ഉപദേശാമൃതം രചിച്ചതിന്റെ ഉദ്ദേശം ആർക്കായാലും ഈ ഭക്തി പ്രസ്ഥാനം ലോകത്തെല്ലായിടവും നിലവിൽ വരണമെന്നും അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ സാധിക്കും അത്രത്തോളം പ്രാവർത്തികമാക്കണമെന്നും ചിലപ്പോ ആ ഒരു സമയത്ത് ഇത് പറഞ്ഞു തരാനും മനസ്സിലാക്കി തരാനും ശരിയായ ശ്രേഷ്ഠരായ ആചാര്യന്മാർ ഇല്ലാതിരുന്നാൽ കൂടി ഈ ഉപദേശാമൃതം നമുക്ക് എന്ത് സാധിക്കും? ഈ 11 ഉപദേശങ്ങൾ വായിച്ച് നമുക്ക് ആ ശരിയായ പാതയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്ക് അത് മനസ്സിലാക്കി തരാനായിട്ട് ആചാര്യന്മാരില്ലെങ്കിൽ കൂടി ഈ ഉപദേശാമൃതം 11 ഉപദേശങ്ങളാണ്. അത് വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ശരിയായ പാതയിലേക്ക് കടക്കാൻ സാധിക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഉപദേശാമൃതം ആര് രചിച്ചത്? രൂപഗോസ്വാമി രചിച്ചത്. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് ഒരു വികാരമല്ല. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഭക്തി, അത് രൂപഗോസ്വാമിയാണത് പറയുന്നത്. ഭക്തി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വികാരമല്ല, അത് അച്ചടക്കമുള്ള ഒരു ജീവിത ശൈലിയാണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തതാണ് ആര്? രൂപഗോസ്വാമി. അതിനു വേണ്ടിയിട്ടാണ് ഈ ഉപദേശാമൃതം നമുക്ക് തന്നത്. ഈ ഉപദേശാമൃതം നമ്മൾ മനസ്സിലാക്കാതെ നമുക്ക് ഭക്തിയുടെ ആ രസങ്ങൾ മനസ്സിലാക്കാനായിട്ട് നമുക്ക് പ്രയാസമായിരിക്കും. അപ്പൊ ഉപദേശാമൃതം നമ്മൾ മനസ്സിലാക്കിയാലാണ് ആ ഭക്തിയുടെ രസങ്ങളെ കുറിച്ചെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഉപദേശങ്ങൾ, ഈ ഉപദേശാമൃതം വെച്ചാൽ 11 ഉപദേശങ്ങളാണ്, അല്ലെ 11 ശ്ലോകങ്ങളാണ്. അത് നമ്മൾ ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഇത്രയാണ് ഉപദേശാമൃതം. അതാണ് ഇതിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. ഇനി നമുക്ക് ഈ ഉപദേശാമൃതത്തിന്റെ രചയിതാവായിട്ടുള്ള രൂപഗോസ്വാമിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം സരസ്വതി ബ്രാഹ്മിൻ കുടുംബത്തിലാണ് ആര് ജനിച്ചത്? രൂപഗോസ്വാമി ജനിക്കുന്നത്. സരസ്വതി ബ്രാഹ്മിൻ കുടുംബത്തിലാണ് രൂപഗോസ്വാമി ജനിക്കുന്നത്. സനാതന ഗോസ്വാമി ഇവര് ജ്യേഷ്ഠനും അനിയനുമാണല്ലോ. അപ്പൊ ജന്മനാ തന്നെ നല്ല ബുദ്ധിയുള്ളവരാണ് ആര്? ഇവര് രണ്ടുപേരും ബുദ്ധിമാന്മാരായിരുന്നു, രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും. അപ്പോ അന്നത്തെ സമയത്ത് ഭരണം നടന്നിരുന്നത് നവാബ് ഹുസൈൻ ഷായുടെ മുസ്ലിം ഭരണമാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇവരെന്താ ചെയ്തുകൊണ്ടെന്ന് വെച്ചാൽ ഭഗവാന്റെ നാമം പ്രചരിപ്പിച്ച് എല്ലാവരെയും വൈഷ്ണവരാക്കി മാറ്റാന്നുള്ള ഒരു ദൗത്യം ഏറ്റെടുത്ത് എല്ലാവരെയും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭക്തി പ്രചരിപ്പിക്കുന്നതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ നവാബ് ഹുസൈൻ ഷാ ഇവര് വളരെ ബുദ്ധിമാനാണെന്ന് മനസ്സിലാക്കിയപ്പോ അദ്ദേഹം ഇവരെ അദ്ദേഹത്തിന്റെ മന്ത്രി സഭയിലേക്ക് ക്ഷണിക്കും. പക്ഷെ ഇവര് പോവാനായിട്ട് തയ്യാറാകില്ല. കാരണം ഇവർക്ക് അറിയാം അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് വേണ്ടി വരും? ഒന്ന് നമ്മള് മതം മാറേണ്ടി വരും, അല്ലെ? മുസ്ലിം ആവേണ്ടി വരും. പിന്നെ നമുക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഇവര് പോവാനായിട്ട് തയ്യാറാകില്ല. പക്ഷെ അവരെന്ത് ചെയ്യും? ഈ നവാബ് ഹുസൈൻ ഷാ ഇവരെ ഭീഷണിപ്പെടുത്തും. മറ്റുള്ളവരെ ഉപദ്രവിക്കും, നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോ മറ്റുള്ള ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യാണ്? ആ നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയില് സേവനം അനുഷ്ഠിക്കാനായിട്ട് തയ്യാറാകാണ് അവര്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്ത് വേണ്ടി വന്നു? പേര് മാറ്റേണ്ടി വന്നു. അതായത് മുസ്ലിം ആവാനായിട്ട് വന്നു അവർക്ക്. നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയില് അവിടെ ഭരണം നടത്താൻ വേണ്ടിയിട്ട് അവര് മന്ത്രിസഭയില് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് അവിടെ പേര് മാറ്റേണ്ടി വന്നു. ദബീർ ഖാസും സക്കീർ മാലിക്കും എന്നായിട്ട് ആരെ പേര് മാറ്റി? രൂപഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും പേര് ദബീർ ഖാസ് സക്കീർ മാലിക് എന്നാക്കി മാറ്റി. അങ്ങനെ പിന്നെ അവരവിടെ മന്ത്രിസഭയില് അവിടെ പറഞ്ഞിരുന്ന ജോലികളൊക്കെ ചെയ്ത് അവരവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അവർ ആരെ കുറിച്ച് കേൾക്കുന്നത്? ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് കേൾക്കുന്നതും ചൈതന്യ മഹാപ്രഭുവിനെ ആദ്യമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നതും. ചൈതന്യ മഹാപ്രഭുവിന് ആദ്യമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത് രാമകേളിയില് അതായത് അലഹാബാദിൽ എവിടെ രാമകേളി എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ആദ്യമായിട്ട് ആരെ കാണുന്നത്? ചൈതന്യ മഹാപ്രഭുവിനെ ഇവര് കാണുന്നത്. ചൈതന്യ മഹാപ്രഭുവിനെ ആദ്യമായിട്ട് കാണുന്നത് രാമകേളി എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് കാണുന്നത്. അങ്ങനെ അവിടെ കണ്ടു. അപ്പൊ ഇവര് കണ്ടപ്പോ എന്താണ്, പിന്നെ അവര് ശിഷ്യത്വം സ്വീകരിക്കുകയാണ്. രൂപഗോസ്വാമിക്ക് എന്താണ് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടപ്പോ ഇപ്പൊ അവര് ഒളിച്ചാണ് വന്നത് കാണാനായിട്ട്. അവരിപ്പോ മന്ത്രിസഭയില് ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലോ, അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അവിടുന്ന് ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് വന്നു. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടു. അങ്ങനെ അത് പോയി. ആ ഒരു കൂടിക്കാഴ്ച അവിടെ കഴിഞ്ഞു. രാമകേളിയിൽ വെച്ചിട്ടാണ് ആദ്യത്തെ കൂടിക്കാഴ്ച. അത് കഴിഞ്ഞിട്ട് അടുത്ത കൂടിക്കാഴ്ച നടക്കുന്നത് പ്രയാഗ്രാജിലുള്ള ദശാശ്വമേധഘട്ടിൽ വെച്ചിട്ടാണ് രണ്ടാമത്തെ കൂടിക്കാഴ്ച നടക്കുന്നത്. പ്രയാഗ്രാജിലെ
അലഹാബാദില് ത്രിവേണി സംഗമം ഉണ്ടല്ലോ, ത്രിവേണി അതായത് നമ്മള് നടന്ന സ്ഥലം, കുംഭമേള നടന്ന സ്ഥലം. ഇപ്പൊ അവിടെയാണ് പിന്നെ രണ്ടാമത്തെ കൂടിക്കാഴ്ച നടക്കുന്നത്. അവിടെ ഒരു ഘട്ടുണ്ട്, ശരിക്കും ഇപ്പോഴും പോയാൽ കാണാൻ പറ്റും നമുക്ക് അവിടെ. ഈ പറഞ്ഞ ഒരു ഘട്ടും പറഞ്ഞു കൊടുത്ത സ്ഥലവും ഒക്കെ അവിടെ ഉണ്ട് ഇപ്പോഴും. അപ്പൊ അവിടെ വെച്ചിട്ടാണ് എപ്രകാരമാണോ ഭഗവാൻ ബ്രഹ്മാവിന് ജ്ഞാനം കൊടുക്കുന്നത്, അതേപോലെയാണ് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് എന്ത് പറഞ്ഞു കൊടുക്കുന്നത്, ഈ ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നത്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളെ കുറിച്ചും ഭക്തി തത്വം, കൃഷ്ണതത്വം, രസതത്വം, അങ്ങനെ കുറെ തത്വങ്ങള് പറഞ്ഞു കൊടുക്കാണ് ആര്, രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു. അങ്ങനെയാണ് ഈ അറിവ് ആർക്ക് കൊടുക്കുന്നത്, രൂപഗോസ്വാമിക്ക് കൊടുക്കുന്നത്. അതിനുശേഷം രൂപഗോസ്വാമിയാണ് അതിനെ ഗ്രന്ഥരൂപത്തിലാക്കിയിട്ട് നമുക്ക് എല്ലാതും തന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ രൂപഗോസ്വാമി അപ്പൊ രൂപഗോസ്വാമി എന്താണ്, ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. അപ്പൊ ആ ജോലി വേണ്ടെന്ന് വെക്കണം അവിടെ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, ഒന്ന് ചോദിക്കട്ടെ, ഇത് ലെവൽ 3 ക്ലാസ് ആണോ? ഹരേ കൃഷ്ണ മാതാജി. അതെ, ലെവൽ 3 ഇടയിൽ ചോദിച്ചാല് ക്ലാസ്സിന്റെ നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ട് ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് എന്താ പറഞ്ഞു വന്നത്, എവിടെ പറഞ്ഞത്? അപ്പൊ രൂപഗോസ്വാമി എന്ത് ചെയ്തു, ഉപദേശം രാജിവെക്കുന്ന കാര്യം. അതെ, ജോലി രാജിവെക്കണം. കാരണം ശിഷ്യത്വം സ്വീകരിച്ചു അല്ലെ, ശിഷ്യനാക്കിയിട്ട് സ്വീകരിച്ചു. അപ്പൊ ജോലി രാജിവെക്കുക, വളണ്ടറി റിട്ടയർമെന്റ് എടുക്കും. അങ്ങനെ രൂപഗോസ്വാമി എന്ത് ചെയ്യണം, ഈ മന്ത്രിസഭയിൽ നിന്ന് വളണ്ടറി റിട്ടയർമെന്റ്. അപ്പൊ ഇവര് രണ്ടുപേരും അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ രൂപഗോസ്വാമി ആദ്യം എന്ത് ചെയ്യും, വളണ്ടറി റിട്ടയർമെന്റ് എടുക്കും. അപ്പൊ വളണ്ടറി റിട്ടയർമെന്റ് എടുക്കുമ്പോ നമുക്ക് എന്താണ്, കുറെ പൈസയും കാര്യങ്ങളും കിട്ടും അല്ലെ. അതേപോലെ പണ്ട് കാലത്ത് കുറെ സ്വർണ്ണ നാണയങ്ങളെ കിട്ടാം. അപ്പൊ കുറെ സ്വർണ്ണ നാണയങ്ങൾ കിട്ടി. ഇദ്ദേഹം ആ സ്വർണ്ണ നാണയങ്ങള് അതിന്റെ 50% ഭഗവാന്റെ കാര്യങ്ങൾക്കും 25% സ്വന്തം ആവശ്യത്തിനും 25% ബന്ധുക്കളുടെ ആവശ്യത്തിനും വേണ്ടിയിട്ട് പങ്കിട്ട് വെച്ചു, പകുതിച്ചു വെച്ചു, ഡിവൈഡ് ചെയ്ത് വെക്കുന്നത്. കിട്ടിയ 100 സ്വർണ്ണ നാണയാണെങ്കിൽ അതിൽ 50 എണ്ണം ഭഗവാന്റെ അല്ലെങ്കിൽ ഭക്തന്മാരുടെ കാര്യങ്ങൾക്കും, 25% സ്വന്തം ആവശ്യത്തിനും, 25% ബന്ധുക്കളുടെ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് മാറ്റിവെക്കും അദ്ദേഹം. അങ്ങനെ രൂപഗോസ്വാമി റിട്ടയർമെന്റ് എടുത്തു. പക്ഷെ സനാതന ഗോസ്വാമിക്ക് റിട്ടയർമെന്റ് ചോദിക്കുമ്പോ കൊടുക്കില്ല. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു, ലീവ് എടുക്കും. ആദ്യം തന്നെ ലീവ് എടുത്തിട്ട്, വയ്യാന്ന് പറഞ്ഞിട്ട് ലീവ് എടുത്തിട്ട് വീട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യും, വീട്ടിലിരുന്നിട്ട് ഭാഗവതം പഠിപ്പിച്ചു കൊടുക്കും എല്ലാവരും. കാരണം പറഞ്ഞു പോകാൻ പറ്റില്ലല്ലോ, മുസ്ലിം ഭരണാണ്, ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. അങ്ങനെ ആരോ പറഞ്ഞറിഞ്ഞിട്ട് ചെന്ന് നോക്കുമ്പോ ഇയാളെന്താ ചെയ്യുന്നത്, വീട്ടിലിരുന്നിട്ട് ഭാഗവതം പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ പിടിച്ചുകൊണ്ടിട്ട് എന്ത് ചെയ്യും, ജയിലിലിടും. അങ്ങനെ ജയിലിലിടുമ്പോ പിന്നെ രൂപഗോസ്വാമി നീക്കി വെച്ച 25% ഉണ്ടല്ലോ, അതെടുത്തിട്ട് ആ ജയിലിലുള്ളവർക്ക് നമ്മൾ പറയില്ല കൈക്കൂലിയൊക്കെ കൊടുക്കുന്നത്, അതേപോലെയൊക്കെ കൊടുത്തിട്ടാണ് പിന്നെ സനാതന ഗോസ്വാമിയെ അവിടെ നിന്ന് രക്ഷിക്കുന്നത്. അങ്ങനെ പിന്നെ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോന്നു. പിന്നെ അതിനുശേഷമാണ് പിന്നെ നമ്മൾ ഈ പറഞ്ഞ വൃന്ദാവനം ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ അഭിഷ്ടങ്ങളൊക്കെ നിറവേറ്റാനായിട്ട് ഇവർക്ക് സാധിക്കുന്നത്. അത്രയാണ് രൂപഗോസ്വാമിനെ കുറിച്ച് നമുക്കൊന്ന് പറയാനുള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് ഉപദേശാമൃതം. ഉപദേശാമൃതത്തില് 11 ഉപദേശങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞു. ഈ 11 ഉപദേശങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 11 കത്തുകളാണ്. 11 കത്തുകളാണ് ഈ 11 ഉപദേശം എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, രൂപഗോസ്വാമി ഉണ്ട്, സനാതന ഗോസ്വാമി ഉണ്ട്, ജീവഗോസ്വാമി ഉണ്ട്. ഈ ജീവഗോസ്വാമി എന്ന് പറഞ്ഞത് സനാതന ഗോസ്വാമിയുടെയും രൂപഗോസ്വാമിയുടെയും സഹോദരന്റെ ജ്യേഷ്ഠന്റെ മകനാണ് ആര്, ജീവഗോസ്വാമി. അപ്പൊ രൂപഗോസ്വാമി നമ്മൾ പറഞ്ഞു ബുദ്ധിമാനാണെന്ന് പറഞ്ഞു, വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് രൂപഗോസ്വാമി. അദ്ദേഹത്തിന് ഒരിക്കലും തെറ്റ് പറ്റില്ല. അങ്ങനെ അദ്ദേഹം തെറ്റുപറ്റില്ല. അപ്പൊ ഒരു സീനിയർ ആയിട്ടുള്ള ഒരു വൈഷ്ണവാചാര്യ വല്ലഭാചാര്യര് അദ്ദേഹം പറഞ്ഞൊരു ശ്ലോകത്തിൽ തെറ്റുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കും. അപ്പൊ രൂപഗോസ്വാമി എന്താണ്, എത്രത്തോളം നമുക്ക് അറിവുണ്ട് എത്രത്തോളം അപ്പൊ നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും, വിനയഭാവം വന്നുകൊണ്ടിരിക്കും. അപ്പൊ രൂപഗോസ്വാമി അത് തിരുത്താൻ പോവില്ല. കുഴപ്പമില്ല എന്നുള്ളത്, കാരണം സീനിയർ ആയിട്ടുള്ള ഒരു വൈഷ്ണവാചാര്യം പറഞ്ഞതല്ലേ എന്നുള്ളതിൽ തിരുത്തില്ല അദ്ദേഹം. പക്ഷെ ജീവഗോസ്വാമിക്ക് അറിയാം രൂപഗോസ്വാമിക്ക് ഒരിക്കലും തെറ്റ് പറ്റില്ല, പിന്നെ എന്തിനാണ് അങ്ങനെ നമ്മള് സമ്മതിക്കാത്തതെന്ന് ചിന്തിക്കും. പക്ഷെ രൂപഗോസ്വാമി അതിന് ഒന്നും ചെയ്യില്ല. ഇപ്പൊ ജീവഗോസ്വാമി എന്ത് ചെയ്യും, രൂപഗോസ്വാമിയോട് പറയാതെ ഈ വല്ലഭാചാര്യരുടെ അടുത്ത് പോയിട്ട് സംവാദത്തിന് ക്ഷണിക്കും.
അദ്ദേഹത്തിനെ സംവാദത്തിന് ക്ഷണിക്കും. അപ്പൊ ഈ സംവാദത്തിന് ആര് തോൽക്കും? ഈ ആചാര്യർ തോൽക്കും. വൈഷ്ണവനായിട്ടുള്ള ഈ വല്ലഭാചാര്യർ തോറ്റുപോകും. അപ്പൊ ജീവഗോസ്വാമിക്ക് ഭയങ്കര സന്തോഷം. കാരണം വെച്ച് കഴിഞ്ഞാല് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിച്ചല്ലോ. അപ്പൊ അദ്ദേഹത്തിന് അത്രയും അറിവുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കി കൊടുത്തല്ലോ എന്നുള്ളതിൽ ഓടി വന്നിട്ട് രൂപഗോസ്വാമിയോട് പറയും. അപ്പൊ രൂപഗോസ്വാമിക്ക് അത് ഇഷ്ടാവില്ല. കാരണം ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരാളെ നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം വഴക്ക് പറഞ്ഞിട്ട് ഇനി നീ വൃന്ദാവനത്തിൽ നിൽക്കാൻ യോഗ്യത ഇല്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞയക്കും. വൃന്ദാവനത്തിൽ നിൽക്കാനുള്ള യോഗ്യത നിനക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ജീവഗോസ്വാമിയെ പറഞ്ഞയക്കും. അങ്ങനെ ജീവഗോസ്വാമി പോയിട്ട് മധുരയിലാണ് പോയി നിൽക്കുന്നത്. അപ്പൊ ഗോസ്വാമിമാരാണ്, ഭിക്ഷ എടുത്തൊക്കെയാണ് ഇവർ ജീവിക്കുന്നത്. അപ്പൊ വളരെ ദയനീയമായ കഷ്ടമായിട്ടുള്ള ജീവിതമാണ് അവിടെ ആർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്? ജീവഗോസ്വാമിക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ ജീവിതത്തെ കുറിച്ച് ആരറിയാണ്? സനാതന ഗോസ്വാമി അറിയാണ് ജീവഗോസ്വാമിയുടെ ജീവിതത്തെ കുറിച്ച്. കാരണം അവര് രണ്ടുപേരുടെ ജ്യേഷ്ഠന്റെ മകനാണല്ലോ. അപ്പൊ അറിയുമ്പോ ജീവഗോസ്വാമിയുടെ ജീവിതത്തെ കുറിച്ച് രൂപഗോസ്വാമിയോട് സനാതന ഗോസ്വാമി പറയും. വളരെ കഷ്ടപ്പെട്ടാണ് ജീവഗോസ്വാമി അവിടെ ജീവിക്കുന്നതെന്നൊക്കെ പറയും. അപ്പൊ അത് കേൾക്കുമ്പോ രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് കത്തെഴുതും. ഓരോ കത്തെഴുതും. അങ്ങനെ 11 കത്താണ് ആരെഴുതുന്നത്? രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് എഴുതുന്നത്. ആ 11 കത്തുകളെ സൂക്ഷിച്ചു വെച്ച് ക്രോഡീകരിച്ച് നമുക്ക് തന്നതാണ് എന്ത്? ഈ 11 ഉപദേശങ്ങൾ. ഈ 11 ഉപദേശങ്ങളാണ് രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് കൊടുക്കുന്നത്. അതാണ് നമ്മള് ഈ ഉപദേശാമൃതം എന്ന് പറയാം. ഇത് ക്രോഡീകരിച്ച് തന്നത് ആരാണ്? ജീവഗോസ്വാമിയാണ്. കാരണം അദ്ദേഹത്തിനാണല്ലോ കത്തുകൾ അയച്ചത്. പക്ഷെ ഇത് ആരാണ് ഇതിന്റെ ഗ്രന്ഥം എഴുതിയത്? ആരാണ്? അപ്പൊ ഇത് രൂപഗോസ്വാമിയാണ്. അപ്പൊ അതാണ് ഈ 11 ഉപദേശങ്ങൾ എന്ന് പറയുന്നത്. ഈ 11 രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് അയച്ച 11 കത്തുകളാണ് ഈ 11 ഉപദേശങ്ങളായിട്ട് പറയുന്നത്. അപ്പൊ അതില് 11 ഉപദേശങ്ങളിൽ പറയുന്നത് 1 മുതൽ 7 വരെ വൈദ്യ സാധന ഭക്തിയെ കുറിച്ചുള്ള ശ്ലോകങ്ങളാണ് പറയുന്നത്. അതായത് ഭക്തിയുടെ അടിത്തറ, നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നുള്ള കാര്യങ്ങളാണ് 1, 2, 3 ഉപദേശങ്ങൾ പറയുന്നത്. 4 മുതൽ 5, 6 വരെ ഉള്ളത് എങ്ങനെയാണ് ഭക്തന്മാരുടെ സംഘം, അതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. 7, 8 പറയുന്നത് ഏഴാമത്തതില് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ മനസ്സിനെ, നാവിനെ, ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ട് നമുക്ക് അതിലേക്ക് മുഴിപ്പിക്കാൻ സാധിക്കുന്ന എങ്ങനെയെന്ന് കുറിച്ച് പറയുന്നു. ഇനി 9 മുതൽ 11 വരെ ഭാവഭക്തി പ്രേമഭക്തിയെ കുറിച്ച് പറയുന്നു. അപ്പൊ 1 മുതൽ 7 വരെ വൈദ്യ സാധന ഭക്തിയെ കുറിച്ചും 8ാമത്തത് രാഗാനുഗ ഭക്തിയെ കുറിച്ചും 9 മുതൽ 11 വരെ ഭാവഭക്തി പ്രേമഭക്തി. അങ്ങനെയാണ് ഈ 11 ഉപദേശങ്ങളെ തിരിച്ചിരിക്കുന്നത്. അതില് 1 മുതൽ 7 വരെ വൈദ്യ സാധന ഭക്തി. വൈദ്യ സാധന ഭക്തി എന്ന് പറഞ്ഞാല് വൈദ്യ സാധന ഭക്തി എന്ന് വെച്ചാല് നമ്മള് ശരിക്കും കുറെ ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് കുറെ തത്വങ്ങളൊക്കെ പാലിക്കാനുണ്ട്. ഈ തത്വങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട്, നമ്മൾ ഈ പറഞ്ഞ ഭക്തിയിൽ പറയുന്ന തത്വങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് ഒരു ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാ, നമ്മളത് ചെയ്ത് വരുന്നതാണ് എന്ത്? വൈദ്യ സാധന ഭക്തി എന്ന് പറയുന്നത്. വൈദ്യ സാധന ഭക്തി എന്ന് പറയുന്നത് നമ്മള് ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഗുരു പറയുന്നത് പോലെ നമ്മൾ നിയാമക തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ പരിശീലനത്തിലൂടെ ചെയ്തു വരുന്നതാണ്. അനുഷ്ഠാനത്തിലൂടെ, പരിശീലനത്തിലൂടെ ഒക്കെ നമ്മൾ ചെയ്തു വരുന്നതാണ് എന്ത്? വൈദ്യ സാധന ഭക്തി എന്ന് പറയുന്നത്. അതാണ് വൈദ്യ സാധന ഭക്തി. അത് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയല്ല, മനസ്സുകൊണ്ടായിരിക്കില്ല നമ്മളത് ചെയ്യുന്നത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണതാവണം എന്നില്ലത്. നമ്മളതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു യന്ത്രം പോലെ നമ്മൾ ചെയ്യുന്നു എന്നുള്ളൂ. നമ്മുടെ ഉള്ളിൽ നിന്ന് അത് വരണമെന്നില്ല. അങ്ങനെ ചെയ്ത് വരുമ്പോ നമുക്ക് എന്ത് വരും? അത് നമ്മുടെ മനസ്സിൽ നിന്ന്, ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങും. ആഗ്രഹത്തോടെ നമ്മൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതെന്തായിട്ട് മാറും? രാഗാനുഗ ഭക്തിയായിട്ട് മാറും. അത് ഉള്ളിൽ നിന്ന് വരുമ്പോ 1 മുതൽ 7 വരെയുള്ളത് വൈദ്യ സാധന ഭക്തി. 8ാമത്തിൽ എത്തുമ്പോൾ അത് എന്തായിട്ട് മാറി? രാഗാനുഗ ഭക്തിയായിട്ട് മാറി. കാരണം അതുവരെ നമ്മള് ഒരു യന്ത്രം പോലെ ചെയ്യുന്നു എന്ന് മാത്രമല്ല, നമുക്ക് ആത്മാർത്ഥത ഒന്നുമില്ല. പക്ഷെ 8ാമത്തിൽ വരുമ്പോ എന്തായി മാറിയത്? രാഗാനുഗ ഭക്തിയായിട്ട് മാറി. നമ്മൾ ആഗ്രഹത്തോടെ, ആത്മാർത്ഥത്തോട് ചെയ്യാൻ തുടങ്ങും. അപ്പൊ രാഗാനുഗ ഭക്തി. പിന്നെ ഭാവഭക്തി, നമ്മുടെ ഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭാവഭക്തി ലാസ്റ്റ് ആണ് പ്രേമഭക്തി. അത് ഓരോന്ന് എടുക്കുമ്പോ അപ്പൊ പറഞ്ഞു പോകും. അപ്പൊ നമ്മളിതില് 11 ഉപദേശങ്ങളെ 4ആക്കി തിരിച്ചിരിക്കുന്നത്. 1 മുതൽ 7 വരെ വൈദ്യസാധന ഭക്തി, 8ാമത്തത് രാഗാനുഗ ഭക്തി, 9 മുതൽ 11 വരെ ഭാവഭക്തി പ്രേമഭക്തി.
അങ്ങനെയാണ് ഇതിനെ തിരിച്ചിരിക്കുന്നത്. ഇനി രൂപഗോസ്വാമി ശരിക്കും ആരാണ്? രൂപഗോസ്വാമി ശരിക്കും ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഇപ്പൊ ഭഗവാൻ അവതരിക്കുമ്പോൾ എങ്ങനെയാണ് ഭഗവാന്റെ പാർഷദന്മാർ അല്ലെ, ഭഗവാന്റെ കൂടെ ഉള്ളവരൊക്കെ എന്ത് ചെയ്യും? നമ്മൾ പിന്നലെ മിഞ്ഞാന്ന് ഭാഗവതം ക്ലാസ്സിൽ നമ്മൾ പറയണ്ടായിരുന്നില്ല, രാവിലെ ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് ഭഗവാന്റെ അവിടെ ഉള്ളവരെല്ലാവരും എന്താണ് ഓരോരോ രൂപത്തിൽ ഓരോരോ രീതിയിൽ ഓരോ ഭാവത്തില് ഈ ലോകത്തിൽ വന്നിട്ട് അവരും അവതരിക്കും, അവരും വന്നിട്ട് വരിക്കും. അതിനുശേഷം ഭഗവാന്റെ ഈ ലോകത്തിലെ ഭഗവാന്റെ പ്രവർത്തികളെല്ലാം ലീലകളെല്ലാം അവസാനിക്കുമ്പോൾ ഓരോരുത്തരായിട്ട് എന്താണ് തിരിച്ചു പോവുകയും ചെയ്യും അല്ലെ, നമ്മളത് കണ്ടു. അതേപോലെ തന്നെ രൂപഗോസ്വാമിയും അങ്ങനെ തന്നെയാണ്. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചപ്പോ ഭഗവാന്റെ നിത്യലീലകളിലുള്ളവരാണ് ആര്? രൂപഗോസ്വാമിയൊക്കെ. രൂപഗോസ്വാമി എന്ന് വെച്ചാല് രൂപമഞ്ജരിയാണ്. ശരിക്കും രൂപമഞ്ജരി ഭഗവാന്റെ നിത്യലീലയിലുള്ളതാണ്. ഭഗവാന്റെ സഖിമാരെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അഷ്ടസഖികള്, 8 സഖിമാരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടില്ലേ? ലളിത, വിശാഖ എന്നൊക്കെ പറഞ്ഞിട്ട് അഷ്ടസഖികള്, രാധാറാണിയുടെ ഭഗവാന്റെ സഖികള്. അതില് പറഞ്ഞു തരാമോ? ഹരേ കൃഷ്ണ. അപ്പൊ ഈ അഷ്ടസഖികളില് ലളിത സഖി ഓരോ സഖിമാർക്കും ആരുണ്ടാവും? അസിസ്റ്റന്റുകൾ ഉണ്ടാവും. ഇവരാണ് രാധാറാണിയും ഭഗവാനും എന്തൊക്കെ ചെയ്യണം എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ സഖിമാരായിരിക്കും. ഈ സഖിമാരെ സഹായിക്കാൻ ആരുണ്ടാവും? വേറെ കുറച്ച് അസിസ്റ്റന്റ് ഉണ്ടാവും. അപ്പൊ അതില് വരുന്നതാണ് ആര്? രൂപമഞ്ജരി. അപ്പൊ അത് ലളിത സഖിയുടെ അസിസ്റ്റന്റ് ആണ് ആര്? രൂപമഞ്ജരി. ആ രൂപമഞ്ജരിയാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിക്കുമ്പോൾ രൂപഗോസ്വാമിയായിട്ട് വരുന്നത്. ഈ മഞ്ജരിമാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 14 വയസ്സൊക്കെ ഉള്ള കുട്ടികളാണെന്ന് പറയാം, പെൺകുട്ടികളെയാണ് നമ്മൾ മഞ്ജരി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ചെറിയ പ്രായത്തിലുള്ളവരെയാണ് പറഞ്ഞത്. അപ്പൊ ഇവര് ആണ് മഞ്ജരിമാരായിട്ട് വരുന്നത്. അപ്പൊ ഇവര് എന്താ ചെയ്യുന്നത്? ഇവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നവരാണ് ഈ മഞ്ജരിമാര്. ഇപ്പൊ രൂപഗോസ്വാമി ചൈതന്യ മഹാപ്രഭു അവതരിച്ച സമയത്ത് രൂപമഞ്ജരിയാണ് രൂപഗോസ്വാമിയായിട്ട് വരുന്നത്. അപ്പോ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമുക്കുള്ളത് അതിൽ പറയാനായിട്ട് ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? മാതാജി അഷ്ടസഖിമാരുടെ പേരൊന്ന് പറഞ്ഞു തരാമോ? അഷ്ടസഖിമാരുടെ പേര് എനിക്കിപ്പോ നോക്കേണ്ടി വരും മാതാജി. ഞാൻ ആ ബുക്ക് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല, എനിക്ക് പേര് കൺഫേം ഓർമ്മയില്ല ഇപ്പൊ എല്ലാതും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ എന്നറിയാം. ലളിത, വിശാഖ, തുംഗഭദ്ര, കാളന്തി, മിത്രവൃന്ദ. ലളിത പ്രസക്തി ഇല്ല. വിശാഖ. ഹരേ കൃഷ്ണ. അഷ്ടസഖിമാരുടെ പേരിന് ഇവിടെ പ്രസക്തി ഇല്ല. ഇപ്പൊ നമ്മൾ പഠിക്കേണ്ടത് ഷഡ്ഗോസ്വാമിമാരുടെ പേരാണ്. അഷ്ടസഖിമാരുടെ പേരിന് ഇപ്പൊ നമുക്ക് ആവശ്യമില്ല. നമുക്ക് അറിയേണ്ടത് ഷഡ്ഗോസ്വാമിമാരുടെ പേര് നമ്മൾ പഠിക്കണം. അപ്പൊ സക്കീർ മാലിക് പിന്നെ മറ്റേ ആളെ പേര് മാറ്റിയപ്പോ മറ്റേ പേരെന്തായിരുന്നു മാതാജി? അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഡബീർ ഹാസനും പിന്നെ ദബീർ ഖാസ്, സക്കീർ മാലിക് ഇവരാണ് പേര് മാറ്റിയപ്പോ ഡബീർ ഖാസും സക്കീർ മാലിക്കും ആണ് ആവുന്നത് കേട്ടോ. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ഡബീർ ഖാസും സക്കീർ മാലിക്കുമായിട്ട് മാറാണ്. അപ്പൊ നമ്മൾ ഈ 6 ഗോസ്വാമിമാരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കേണ്ടതാണ്. നമ്മൾ ഗൗരവപൂർവ്വം നമ്മൾ ഭക്തിയിൽ മുന്നേറണമെങ്കിൽ, ഭഗവാനെ കുറിച്ച് അറിയണം, ഭക്തി എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഈ 6 ഗോസ്വാമിമാരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിച്ചിരിക്കണം. ഇതിൽ നമ്മള് രൂപഗോസ്വാമി എന്ന് പറഞ്ഞ വൈഷ്ണവ പരമ്പരയിൽ വരുന്ന ഒരു ആചാര്യനാണ്. ഈ രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങളാണ് നമ്മൾ ഇസ്കോണിൽ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ രൂപാനുഗാസ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ ഇതിലിവിടെ ഫോളോ ചെയ്യുന്നത്, നമ്മൾ പാലിക്കുന്നത്, നമ്മൾ ചെയ്യുന്നതൊക്കെ എന്താണ്? രൂപഗോസ്വാമി നിർദ്ദേശിച്ച കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പാലിച്ചു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ എന്തറിയപ്പെടും? രൂപാനുഗാസ്, രൂപഗോസ്വാമിയെ അനുഗമിക്കുന്നവർ, രൂപാനുഗാസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്.
അപ്പൊ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം എന്താണ്? രൂപഗോസ്വാമിയുടെ ലക്ഷ്യം എല്ലാവരെയും ഏത് ഗുണത്തിലേക്ക് എത്തിയ? കാരണം ഈ ഭൗതിക ലോകത്തിൽ 3 ഗുണങ്ങൾ ഉള്ളതില് ഏറ്റവും ടോപ്പ് ഗുണമാണ് എന്ത്? സത്വഗുണം. അപ്പൊ എല്ലാവരെയും ഈ രജോ ഗുണത്തിൽ നിന്നും തമോ ഗുണത്തിൽ നിന്നും മോചിപ്പിച്ച് എല്ലാവരെയും സത്വഗുണത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? രൂപഗോസ്വാമിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ അമ്മയ്ക്കും ഞാൻ കൊടുക്കുന്ന ചെറിയൊരു ഷോക്കാണ്. ഇനി ചിലപ്പോ ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ ഇനി എന്തെങ്കിലും ഉണ്ടോ ഡൗട്ട്? കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. രൂപ ലളിത ലളിത എന്ന പേരുള്ള സഖിയുടെ അസിസ്റ്റന്റ് ആയിരുന്നില്ലേ രൂപ മഞ്ജരി? അതെ അതെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പിന്നെ നമ്മളിവിടെ പറഞ്ഞാല് രൂപഗോസ്വാമിയാണെന്ന് പറയല്ലേ. അപ്പൊ ഈ ഉപദേശാമൃതം എന്ന് പറയുന്നത് എല്ലാ തരം ഭക്തന്മാർക്കും ഒരേപോലെ പ്രയോജനകരം. അതായത് തുടക്കത്തിലുള്ള ഭക്തന്മാർക്കും ഭക്തിയിൽ മുന്നേറിയിട്ടുള്ളവർക്കും മുന്നിൽ നിൽക്കുന്നവർക്കും ഉന്നതന്മാർക്കും തുടക്കക്കാർക്കും എല്ലാവർക്കും ഒരേപോലെ പ്രയോജനകരമാകുന്നതാണ് എന്ത്? ഈ ഉപദേശാമൃതം. നമ്മൾ പറഞ്ഞില്ലേ ഇത് ഉപദേശാമൃതം. അപ്പൊ നമുക്ക് ആരും മനസ്സിലാക്കി തരാൻ ഇല്ലെങ്കിൽ തന്നെ നമുക്കിത് വായിച്ച് മനസ്സിലാക്കി നമുക്ക് ആ ഭക്തിയുടെ പാതയിലേക്ക് ശരിയായ പാത കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഉപദേശങ്ങള് വായിച്ചാൽ തന്നെ നമുക്ക് ശരിയായ പാത കണ്ടെത്താനായിട്ട് സാധിക്കും എന്നുള്ളത് പറഞ്ഞു. അപ്പൊ ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതെല്ലാവർക്കും ഒരുപോലെ പ്രയോജനകരമാകുന്നതാണ്. ഇപ്പൊ തുടക്കത്തിലുള്ളവർക്കും ഉന്നതരായവർക്കും ഒരേപോലെ തന്നെ എന്താ പറയുക പ്രാവർത്തികമാക്കാനായിട്ട് പ്രയോജനകരമായിട്ടുള്ളതാണിത്. മാത്രമല്ല നമ്മുടെ ലൗകിക ജീവിതത്തിൽ നമുക്കത് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ആത്മീയ ജീവിതം എങ്ങനെ പുരോഗമിപ്പിക്കാൻ സാധിക്കും എന്നൊക്കെ നമുക്ക് എന്തെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഉപദേശാമൃതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത് ഒന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 11 ഉപദേശങ്ങളില് ഒന്ന് ത്വരകളെ കുറിച്ച് പറയുന്നുണ്ട്. ത്വരകളെ കുറിച്ച്, പിന്നെ ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങളെ കുറിച്ച്, ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളെ കുറിച്ച്, പിന്നെ ഭക്തന്മാര് തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച്, പിന്നെ വൈഷ്ണവരെ ആദരിക്കുന്നതിനെ കുറിച്ച്, നാമജപത്തിന്റെ അതിനെ കുറിച്ച്, പിന്നെ വൃന്ദാവനവാസികൾ അനുകരിക്കുന്നതിനെ കുറിച്ച്, പിന്നെന്താണ് പറഞ്ഞ ഓരോ സ്ഥലങ്ങളുടെ ശ്രേണി, പിന്നെ വന്നിട്ട് ഭക്തന്മാരുടെ ശ്രേണിയെ കുറിച്ച്, പിന്നെ വന്നിട്ട് രാധാകുണ്ടിനെ കുറിച്ച്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഈ 11 ഉപദേശങ്ങൾ പോകുന്നത്, ഓരോരോ ഉപദേശങ്ങളായിട്ട് പഠിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇൻട്രൊഡക്ഷനിൽ നമുക്ക് പറയാനുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളില് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. നാളെ നമുക്ക് 1ാമത്തെ ഉപദേശം നമുക്ക് എടുക്കാം. നാളെ തൊട്ട് ക്വസ്റ്റ്യൻസും തരും പഠിക്കാനായിട്ട്. ശ്ലോകം, ഇതിന്റെ ശ്ലോകവും മീനിങ്ങും ആണ് പഠിക്കേണ്ടത്. ശ്ലോകം പഠിക്കാൻ സാധിക്കുന്നവർ പഠിക്കുക, അല്ലാത്തവർ മീനിങ് പഠിക്കുക. പിന്നത്തിൽ പഠിക്കാൻ ഉണ്ടാവില്ല. നാളെ തൊട്ട് അങ്ങനെ ചെയ്യാം. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ മാതാജി?